എല്ലാവർക്കും പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. കുറേ നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ജനുവരി തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് തിരക്കി, വളരെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയങ്ങളിൽ, അതായത് കണ്ടിന്യൂ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആ ഒരു ദിവസങ്ങളിലൊക്കെ നമുക്ക് വന്ന കമൻ്റ് ആയിരുന്നു ഹെലികോപ്റ്റർ ലവ് ബേഡ്സ് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ബഡ്ജീസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അത് ഷോ ലവ് ബേഡ് കാറ്റഗറി വരുന്ന ഈ ബേഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ടൂറും കാര്യങ്ങളൊക്കെ ആയി ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ച് തന്നെയാണ്. ഹെലികോപ്റ്റർ ബഡ്ജീസിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ സാധാ ബഡ്ജീസ് ഒരു 500, 600, 400 രൂപ ഈ റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഹെലികോപ്റ്റർ ബഡ്ജീസിന് 10,000, 14,000 രൂപയോളം വരുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് അഡൾട്ടിങ് ഏജിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ള ചിക്സിന് തന്നെ 6,000, 5,000 രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കും, സെയിം സൈസ്, സെയിം ഫീഡ് എല്ലാം ഓക്കെയാണ്, പക്ഷേ വില മാത്രം 1000 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസണും അതുപോലെ തന്നെ ഇത് വളർത്താൻ താല്പര്യമുള്ളവർക്ക്, അതായത് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചോദിച്ചവർക്ക് ഇതിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ, ഇതിൻ്റെ ഫീഡിങ്, ഇതിൻ്റെ കെയറിങ്, ഇതിൻ്റെ ബ്രീഡിങ് കേജ് സെറ്റിങ്, അങ്ങനെ ഫുൾ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ അറിയാൻ സാധിക്കും. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ തന്നെ സെർച്ച് ചെയ്തപ്പം തന്നെ ഈ മലയാളത്തിൽ ഈ ഹെലികോപ്റ്റർ ബഡ്ജീസിനെ കുറിച്ച് അധികം വീഡിയോസൊന്നും ലഭ്യമല്ല. എല്ലാം 2 കൊല്ലം 3 കൊല്ലം മുന്നേക്കുള്ള വീഡിയോസാണ്. അപ്ഡേറ്റിംഗ് ആയിട്ട് ആരും വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ ഒരു അപ്ഡേറ്റ് ആണെന്നാണ് തരുന്നത്. അതായത് ഇന്ന് 2 കൊല്ലം മുന്നേ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ എവിടെ വരെയാണ് ഈ ഷോ ലവ് ബേഡ് അല്ലെങ്കിൽ ബഡ്ജീസ് കാറ്റഗറി എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് വില തന്നെയാണ്. 10,000, 14,000 റേഞ്ച് വരും. നല്ല ക്വാളിറ്റി ഉള്ളതിനൊക്കെ ഈ റേഞ്ച് വരും. എന്താണ് ക്വാളിറ്റി? അതായത് അതിന് മുമ്പേ നമ്മൾ എന്താണ് ഷോ ലവ് ബേഡ് അല്ലെങ്കിൽ എന്താണ് ഹെലികോപ്റ്റർ ബഡ്ജീസ് എന്നറിയണം. ഹെലികോപ്റ്റർ ബഡ്ജീസ് എന്ന് പറഞ്ഞാൽ സാധാ ബഡ്ജീസിൻ്റെ ഒരു ക്രോസ് ബ്രീഡാണ്. ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ഇതിന് ബഡ്ജീസും പിന്നെ വേറൊരു ഷോ ലവ് ബേഡിനും കൂടി ക്രോസ് ചെയ്തെടുത്ത ഒരു ബ്രീഡാണ് ഹെലികോപ്റ്റർ ബഡ്ജീസ്. ഇതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആകൃതി എന്ന് പറഞ്ഞാൽ സാധാ ബഡ്ജീസിൻ്റെ സൈസായിരിക്കും, ടെയിലും ബോഡി സൈസൊക്കെ സെയിം ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഹെഡിൽ ക്രിസ്റ്റൽ ഷേപ്പ് ഉണ്ടാവും. അതായത് ഫെദറുകൾ പൊങ്ങി ക്രിസ്റ്റൽ ഷേപ്പിലായിരിക്കും ഇതുണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ വിങ്സിലായിട്ട് ഫ്രിൽസ് ഉണ്ടാവും. ഈ ഫ്രിൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നമുക്ക് സാധാ ലവ് ബേഡിൻ്റെയൊക്കെ ഫെദറുകൾ അകത്തേക്കായിരിക്കും. പക്ഷേ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, വെളിയിലേക്ക് പൊന്തിയായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹെലികോപ്റ്റർ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഹെലികോപ്റ്റർ ബഡ്ജീസിൻ്റെ ക്വാളിറ്റി മെയിൻ ഇമ്പോർട്ടൻ്റ് ഇത് തന്നെയാണ്. ഹെഡും ഇമ്പോർട്ടൻ്റ് ആണ്. ഹെഡിലെ ക്രിസ്റ്റൽ നല്ല ഷേപ്പിൽ, നല്ല ഒരുപാട് ഫെദർ ഗ്രോത്ത് ഉള്ള ക്രിസ്റ്റലും ഒപ്പം വിങ്സിലെ ഫ്രിൽസും നല്ലതായിട്ട് വളർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ അത് നോക്കി തന്നെയാണ് വില വരുന്നത്. പിന്നെ ബ്രീഡിംഗ് സെറ്റിന് കുറച്ച് നല്ല വില വരും. റിസൾട്ട് കിട്ടിയ ബേഡുകളെ സെയിൽ ചെയ്യുമ്പോൾ എപ്പോഴും വില കൂടുതലായിരിക്കും. അപ്പോൾ ഒരു 14-15 രൂപയോളം വരും. അത് ഒരു ബ്രീഡർ ചോദിക്കുന്ന വിലയാണ്. പക്ഷെ നമുക്ക് നിങ്ങൾ എടുക്കേണ്ടത് ഒരു അഡൾട്ടിങ് ഏജിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ളത് എടുക്കുക. ജസ്റ്റ് മെയിൽ ആൻഡ് ഫീമെയിൽ ആയി വരുന്ന ഒരു ഏജ് ഉള്ളതിനെ എടുക്കുക. അപ്പോൾ നിങ്ങൾ വില കൂടുതലായതുകൊണ്ട് തന്നെ DNA ടെസ്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. DNA ടെസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ എടുത്താലും പിന്നെ അത് 2 ഫീമെയിലായി പോകുക 2 മെയിലായി പോകുക എന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ ആ രീതി തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു 5 രൂപ, 4 രൂപ, 3, ഒരു 6 രൂപ ഇതിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ അഡൾട്ടിങ് ഏജിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ള ചിക്സിനെ ലഭിക്കും. ഓക്കെ, അപ്പോൾ അതായിരിക്കും ഇമ്പോർട്ടൻറ്റ്. അതായത് നമ്മൾ നോക്കുമ്പോൾ ഒരു ബ്രീഡിംഗ് പെയറിനെ എടുക്കുമ്പം ഒരു 12,000 രൂപയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മീഡിയം ലെവലിൽ എത്തുന്നതിനെ എടുക്കുകയാണെങ്കിൽ 2 പെയറോളം എടുക്കാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് 2 പെയറിനെ കിട്ടും. അപ്പോൾ ഇത് ഏതെങ്കിലുമൊക്കെ ക്വാളിറ്റി ഉണ്ടാവും, ഏതെങ്കിലുമൊക്കെ എഗ് ഇടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എഗ് ഇടുമ്പോൾ നമുക്ക് ഇതിനെ ഏതാണ്ട് നമുക്ക് പിന്നെ നമ്മൾ എല്ലാവർക്കും ഉള്ള സംശയമായിരിക്കും, ഒരുപാട് വില കൂടിയ ബേഡ്സൊക്കെ അധികം എഗ് ഇടാറില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു ഹെലികോപ്റ്റർ ബഡ്ജീസിൻ്റെ കാറ്റഗറി അങ്ങനെയല്ല. സാധാ ബഡ്ജീസിൻ്റെ സെയിം ആണ്, ഈ ഒരു ആകൃതിയിൽ വരുന്ന വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതും ബഡ്ജീസിനെ പോലെ തന്നെ 6 മുതൽ അല്ലെങ്കിൽ ഒരു 4 മുതൽ 6 എഗ് വരെ കിട്ടും. അതിൽ കൂടുതൽ എഗ് ഇടും. മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും ക്വാളിറ്റിയും ഫീഡിങ്ങും അനുസരിച്ചാണ്. ഓക്കെ, അപ്പോൾ 4 മുതൽ 6 എഗ് വരെ ഇടും. ഇത് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 18 തൊട്ട് 20 ദിവസമാണ്. 18 തൊട്ട് 20 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ എഗ്ഗുകൾ ഹാച്ചായി തുടങ്ങും. അതുപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് സെയിം ആണ്. നോർമൽ ലവ് ബഡ്ജീസിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ഹെലികോപ്റ്റർ ബഡ്ജീസിലും മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ബ്ലൂവും വൈറ്റും ആണെങ്കിൽ, അതായത് ജസ്റ്റ് നോസിൻ്റെ അവിടെ ബ്ലൂ ആണ് എന്നുണ്ടെങ്കിൽ അത് മെയിലാണ്, വൈറ്റ് ആണ് കളറൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അത് ഫീമെയിലാണ്. ഓക്കെ,
അതുപോലെ തന്നെ കരച്ചിലും കാര്യങ്ങളൊക്കെ സെയിമാണ്. ഇത് കരയുന്നതൊക്കെ സെയിം തന്നെയാണ്. ഇതിന് ഫീഡിങ്ങും അതുപോലെ തന്നെ സെയിമാണ്. അതായത് നമുക്ക് തേനയും സീഡ് മിക്സും ഗ്രീൻ ലീഫും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇത് കഴിക്കും. ഇത് കഴിക്കുന്ന ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പിൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ വാട്ടർമെലൺ, അങ്ങനെ ആ കാറ്റഗറിയുള്ള ഫ്രൂട്ട്സ് കൊടുക്കാം. വെജിറ്റബിളായിട്ട് നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, ആ ഒരു കാറ്റഗറി വരുന്നത് നമുക്ക് കൊടുക്കാം. ലീഫായിട്ട് നമുക്ക് ലവ് ബേഡ്സിന് കൊടുക്കുന്ന എല്ലാ തരത്തിലുള്ള ലീഫും ഇതും കഴിക്കും. അപ്പോൾ ഫീഡിങ്ങും സെയിം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബ്രീഡിംഗ് ആണ്. ബ്രീഡിങ് നമ്മൾ മാക്സിമം പോട്ട് വെച്ച് കൊടുക്കാതെ ബ്രീഡിംഗ് ബോക്സുകൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഈ പോട്ടിൽ സ്ഥലപരിമിതി ഉണ്ടാവും. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ കിട്ടാൻ ചാൻസ് കുറവാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു 400-300 റേഞ്ച് വരുന്നതിനേക്കാളും 10,000 ഒരു 1000 ഒരു 10,000 14,000 റേഞ്ച് വരുന്ന ബേഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. ഇതിൻ്റെ ചിക്സിനൊക്കെ വാങ്ങാൻ ആൾക്കാർ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ ബഡ്ജീസിനെ ബ്രീഡ് ചെയ്യിക്കാതെ കുറച്ച് പൈസയൊക്കെ ഇട്ടിട്ട് ഇതേപോലുള്ള ഹെലികോപ്റ്റർ ബഡ്ജീസിനെ, ഷോ ലവ് ബേഡുകളൊക്കെ വാങ്ങിച്ചിട്ട് ബ്രീഡ് ചെയ്യിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും സാധാ ബഡ്ജീസിനെ വാങ്ങി കണ്ട് മടുത്തു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ബേഡ്സിനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇത് വാങ്ങാനും അത് പെട്ടെന്ന് സെയിലായി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വില ഇടുന്ന പോലെ ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. അതിപ്പം എല്ലാവരെയും പോലെ തന്നെ നിങ്ങൾ തുടക്കത്തിൽ വന്നിട്ട് വലിയ വിലയിട്ട് വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിന്ന് സെയിലായി പോകാൻ ചാൻസ് കുറവായിരിക്കും. ഒരു ആവറേജ് വിലയിട്ട് തുടങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ കളക്ഷൻ എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ബ്രീഡിംഗ് സൈസാണ്. അതായത് നമുക്കൊരു ബ്രീഡിംഗ് കേജിലേക്ക് മാറ്റി ഇടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് ഇടേണ്ടത്. ഇതിന് നമുക്കൊരു കോളനി സിസ്റ്റത്തിൽ വളർത്തുകയാണെങ്കിൽ റിസൾട്ട് വളരെ കുറവായിരിക്കും. കാരണം ഫൈറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫെദർ പോവും. നമുക്കറിയാം ഇതിൻ്റെ ഫെദർ ഈ ഫ്രിൽസൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന് സാധാ ബഡ്ജീസ് പോലെയാണ്. പിന്നെ ഇതിന് ആരും വാങ്ങത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് പെയർ തിരിച്ചിടാൻ ശ്രമിക്കുക. ഒരു ബ്രീഡിംഗ് കേജിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 2-1.5 എന്ന രീതി മതിയാവും. അല്ലെങ്കിൽ 2.5-1.5 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഫീറ്റിൽ നമുക്ക് ഇതിന് കേജ് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ ഫുഡ് നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുഡ് എഗ് ഫുഡ് തന്നെയാണ്. കാരണം നമുക്കറിയാം പ്രോട്ടീൻ വെച്ചിട്ടാണ് ഇതിൻ്റെ ഫെദറും കാര്യങ്ങളൊക്കെ കിളുത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോട്ടീൻ കിട്ടുന്നത് എഗ്ഗിൽ നിന്നാണ്. എഗ് ഫുഡ് മാക്സിമം കൊടുക്കുക. അതായത് ഓവറായിട്ട് കൊടുക്കരുത്. ആഴ്ചയിൽ ഒരു തവണ, 1 വീക്കിൽ ഒരു തവണ വെച്ചിട്ട് നമുക്ക് എഗ് ഫുഡ് കൊടുക്കാൻ സാധിക്കും. എഗ് ഫുഡ് നമ്മൾ നോർമലായിട്ടല്ല കൊടുക്കേണ്ടത്. എഗ് ഫുഡിൽ പണ്ട് നമ്മൾ എഗ്ഗിൻ്റെ ഷെല്ലൊന്നും ക്രഷ് ചെയ്തെടുത്തില്ലായിരുന്നു. പക്ഷേ നമ്മൾ എഗ് ഫുഡ് ഇനി തൊട്ടുണ്ടാകുമ്പോൾ എഗ്ഗ് നന്നായിട്ട് ബോയിലായ എഗ്ഗും അതുപോലെ തന്നെ റസ്കിൻ്റെ പൗഡർ, അതുപോലെ തന്നെ ഈ എഗ്ഗിൻ്റെ ഷെല്ല് നമുക്ക് പൊടിച്ചിടാൻ സാധിക്കും. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരാൻ സാധിക്കും. വെജിറ്റബിൾ ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് തരാൻ സാധിക്കും. ക്യാരറ്റ് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി കളർ പിഗ്മെൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ച് കളർ ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് എപ്പോഴും നമ്മുടെ ബേഡ്സിന് നല്ലതാണ്. അപ്പം ഇങ്ങനെല്ലാം കൂടി മിക്സ് ചെയ്തൊരു മിക്സഡ് എഗ് ഫുഡായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കണ്ടൻറ്റും കൂടി അതിൽ നിന്ന് കിട്ടും. ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം സെറ്റ് ചെയ്യുക. അന്ന് നമ്മൾ വേറെ ഫുഡൊന്നും കൊടുക്കാതെ ഈ എഗ് ഫുഡ് മാത്രം, ഈ ഒരു മിക്സഡ് എഗ് ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ കണ്ടൻറ്റും നന്നായിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കേജ് സൈസ്. 2.5-1.5 എന്ന രീതി മതിയാവും. അതുപോലെ തന്നെ കറക്റ്റ് പെയറാക്കി ഇടാൻ ശ്രമിക്കുക. ബ്രീഡിംഗ് ബോക്സ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത്രത്തോളം വില വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രീഡിങ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ സെയിം ആണ്. അതുപോലെ തന്നെ 4 മുതൽ 6 എഗ് വരെ ഇടുന്നുണ്ട്. എല്ലാം ഹാച്ചാവും. മാക്സിമം നല്ല പേരൻ്റ് ആയിട്ടുള്ള ബേഡുകളാണ്. ഒരു ബഡ്ജീസ് എങ്ങനെയാണോ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത് അതുപോലെ തന്നെ ചുരുക്കത്തിൽ പറഞ്ഞ ഒരു ബഡ്ജീസിനെ കെയർ ചെയ്യുന്നവർക്ക് ഇതിനെ കെയർ ചെയ്യാൻ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. വില മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇത് പറഞ്ഞ പോലെ തന്നെ നല്ല പ്രോട്ടീനുള്ള ഫുഡുകൾ കൊടുക്കണം. പെയറായിട്ട് തിരിച്ചിടണം. കാരണം സാധാ ബഡ്ജീസ് ഫൈറ്റ് ചെയ്ത് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിൻ്റെ ഈ ഫ്രിൽസും ഹെഡിൽ ഇതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെയൊക്കെ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ ഇതിന് ക്വാളിറ്റി നഷ്ടപ്പെടും, വില കുറയും, വില നേരെ ഡൗൺ അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കെയർ ചെയ്ത് വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പിന്നീട് ഇതിൻ്റെ ചിക്സ് വെളിയിലിറങ്ങുന്നത് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്കൊരു എഗ്ഗ് വിരിഞ്ഞ് 18 ദിവസം 20 ദിവസം കൊണ്ട് എഗ്ഗ് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസം തൊട്ട് ഒരു 30-35 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ട് ആവും. നെസ്റ്റ് ഔട്ട് ആകുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രത്യേകത ഇതിന് കറക്റ്റായിട്ടുള്ള ഫ്രിൽസ് ഉണ്ടാവും. ഇത് കുഞ്ഞുങ്ങൾ വളർന്ന് വരുമ്പോൾ തന്നെ നന്നായിട്ടുള്ള ഫ്രിൽസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഏജിൽ തന്നെ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെ സെയിൽ ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരൻറ്റിന് പിന്നീട് പെട്ടെന്ന് തന്നെ വീണ്ടും ബ്രീഡ് ആവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിലാകുമ്പം തീറ്റ ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കുറച്ച് വിലയിൽ വിൽക്കാനും സാധിക്കും. അപ്പോൾ ഒരു തുടക്കക്കാരൊക്കെ ഈ ഒരു അഡൾട്ടിങ് ഏജിലേക്ക് വരുന്നതിന് മുന്നേ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം വാങ്ങുന്നവർക്കും അതൊരു സഹായമാണ്. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് സെയിലായി പോകാനും സാധ്യതയുണ്ട്. ഈ ഒരു 10 രൂപ 14 രൂപയ്ക്ക് വാങ്ങുന്നതുണ്ട്. പക്ഷേ എല്ലാവർക്കും പൈസ ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ ഒരു 4 രൂപ 5 രൂപയ്ക്ക് നിങ്ങൾ ഈ അഡൾട്ടിങ് ഏജിന് മുന്നേ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്ന് പെട്ടെന്ന് സെയിലായി പോകാനും സാധ്യതയുണ്ട്. വാങ്ങാൻ ഒരുപാട് ആൾക്കാർ എത്താനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ നല്ലൊരു ബ്രാൻഡിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ 14-നോ 15-നൊക്കെ നിങ്ങളുടെ ക്വാളിറ്റി അനുസരിച്ച് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഹെലികോപ്റ്റർ ബഡ്ജീസിനെ കുറിച്ചിട്ടായിരുന്നു. സിമ്പിളായിട്ടുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോ ആണ്.
അവരുടെ അടുത്ത് പറയാനുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, വിലയിൽ മാത്രം വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കാണാൻ കുറച്ചൊരു ഭംഗിയുണ്ട്. നോർമൽ ലവ് ബേർഡ് ബഡ്ജീസിൻ്റെ സെയിം സൈസാണ്, ബാക്കി എല്ലാം സെയിമാണ്, ഫീഡിങ്ങും കെയറിങ്ങും ബ്രീഡിങ്ങും ഒക്കെ സെയിമാണ്. പക്ഷേ ഈ ഒരു ഷേപ്പിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിലയും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾ മാക്സിമം ബ്രീഡിങ് പെയറുകൾ തിരിച്ചിടാൻ ശ്രമിക്കുക. മാക്സിമം ക്വാളിറ്റിയുള്ള നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് സെയിൽ ചെയ്യുക. അല്ലാതെ ഒരു പെയറിനെ എടുത്തിട്ട് ഉടനെ തന്നെ സെയിലിംഗ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വലിയ ഇതുണ്ടാവില്ല. നിങ്ങളുടെ അവിടെ ഇറങ്ങുന്ന ഫസ്റ്റ് ക്വാളിറ്റിയുള്ള ചിക്സുകളെ മാക്സിമം വേറെ പെയറുകളാക്കി ഇട്ടിട്ട് അതിൻ്റെ എല്ലാത്തിനെയും കൂടെ ഔട്ട്പുട്ട് വെച്ചിട്ട് നിങ്ങൾ സെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെലികോപ്റ്റർ ബഡ്ജീസിനെ കുറിച്ചിട്ടായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള വളരെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. മെയിൻ ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി തൊട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. നമ്മൾ കുറച്ച് ട്രിപ്പൊക്കെ ഉണ്ടായതുകൊണ്ടാണ് വീഡിയോസ് ഇല്ലാതിരുന്നത്. അപ്പോൾ ഈ ഒരു വർഷം തുടങ്ങി 22ാമത്തെ ഡേറ്റാണ് ഇന്ന്. പക്ഷേ ഇതുവരെ നമ്മളൊരു ഹാപ്പി ന്യൂ ഇയർ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ 2020 വളരെ നശിച്ചൊരു വർഷമായിരുന്നു. 2021 എല്ലാവർക്കും നല്ലതായിട്ട് എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.